തുടങ്ങും. അതാ ലൈവ് ഇട്ട്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, അതായത് ഹരേ ലൈവ് കൃഷ്ണ ഇടുമ്പോഴേ ഒരാളെ കൃഷ്ണ ചെല്ലാവൂ കേട്ടാ. ഹരേ ഹരേ, ഹരേ രാമ രാമ ഹരേ ഹരേ. എന്നാ ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ അല്ല, കൃഷ്ണ ആരെങ്കിലും കൃഷ്ണ ഒരാള് ചെല്ലുക. ചെല്ലു ചെല്ലു. ഹരേ ഹരേ, രാമ രാമ ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ രാമ ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ രാമ ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ രാമ ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ രാമ ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ രാമ ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ രാമ ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ രാമ ഹരേ ഹരേ, ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ ഓം നമോ രാമ ഭഗവതേ നമോ രാമ ഭഗവതേ ഹരേ ഹരേ, വാസുദേവായ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീ ചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാമഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോൻ ശ്രീതപദകമലം ശ്രീഗുരോൻ വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാനിധം തം സജീവം സാദ്വൈതം സാവധൂതം പരിജന സഹിതം കൃഷ്ണ ചൈതന്യ ദേവം ശ്രീരാധാകൃഷ്ണ പാതാൻ സഹഗണ ലളിതാ ശ്രീവിശാഖാം നിദാംശ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമോസ്തുതേ. ഭക്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രസ്ഥായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിന്റെ നാമിനെ നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. നമാവും വിഷ്ണുപാദായ കൃഷ്ണപ്രസ്ഥായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ. നിഗമകൽപതരുർഗളിതം ഫലം സുഖമുഖാദമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാ നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത് നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തർഭവതി നഷ്ടകി മൂകം കരോതി വാചാലം പങ്കുലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം ശ്രീഗുരും ദീനതാരിണം മധീകവിന്ദോ മത്സംഗ്യൻ മദ്ഗുരമന്മഹാദനാമന്നഷ്ടാരമദ്ഭാഗ്യമദാനന്ദ നമോസ്തുതേ. ग्रंथराज श्रीमद् भागवतम की जय, श्रील प्रभुपाद की जय, श्री गुरुदेव की जय, निताय गौर परमानंदे हरि हरि बोल. कृष्णाय वासुदेवाय हरे परमात्मने प्रणत क्लेशनाशाय गोविंदाय नमो नमः. हरे कृष्णा.
हरे कृष्णा कृष्णा माताजी, हरे कृष्णा മാതാജി. ഗുരു ഇന്നത്തെ ഭാഗവത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. माताजी प्रणाम. ഹരേ കൃഷ്ണ. പ്രണാമ മാതാജി. ഹരേ കൃഷ്ണ. ശ്ലോകം 21 നമ്മൾ പോണത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. യസ്യാം സന്ധാര്യം അണായാം യോഗിനോ ഭക്തിലക്ഷണ ആശു സമ്പദ്യതേ യോഗ ആശ്രയം ഭദ്രമീക്ഷത. യസ്യാം സന്ധാര്യമാണായാം യോഗിനോ ഭക്തിലക്ഷണ ആശു സമ്പദ്യതേ യോഗ ആശ്രയം ഭദ്രമീക്ഷതേ. ഇക്ഷത യസ്യാം അത്തരം ചിട്ടയായ സ്മരണത്തിലൂടെ സന്ധാര്യമാണായാം ദൃഢീകൃതമായിട്ട് യോഗിനഃ ഭക്തിലക്ഷണ ഭക്തിയുത രീതി പരിശീലിച്ചിട്ട് ആശു വളരെ പെട്ടെന്ന് സമ്പദ്യതേ വിജയം കൈവരിക്കുന്നു. യോഗ സേവനത്താലുള്ള ബന്ധം ആശ്രയം ഭദ്രം വിവർത്തനം ഭവാർത്ഥം ശില്യപ്രഭുവാദ്. ജയ് ശില്യപ്രഭുവാദ്. വിവർത്തനം. അല്ലയോ രാജാവേ, ഈ സ്മരണ പ്രക്രിയയാലും എല്ലാ നന്മകളും നിറഞ്ഞ ഭഗവാന്റെ സർവശ്രേഷ്ഠമായ വ്യക്തിഗത സങ്കല്പനത്തെ ദർശിക്കുന്ന ശീലത്തിന്റെ സ്ഥിരീകരണത്താലും ഒരുവന് ഭഗവാന്റെ ഭക്തിയുത സേവനത്തിൽ ഭഗവാന്റെ നേരിട്ടുള്ള ആശ്രയത്തെ വളരെ പെട്ടെന്ന് എത്തിച്ചേരാൻ കഴിയും. സുഖദേവ് ഗോസ്വാമി രാജാവ് പരീക്ഷിത്തിനോട് പറയാണ്, എങ്ങനെയാണ് നമ്മള് ഭഗവാന്റെ വ്യക്തിഗത സങ്കല്പത്തില് നമ്മൾ എന്ത് ചെയ്യണം? അതില് മനസ്സിനെ സ്ഥിരീകരിക്കണം, അല്ലെ സ്മരിക്കണം. ആ ശീലത്തിന്റെ സ്ഥിരീകരണത്താലും ഒരുവനെ ഭഗവാന്റെ ഭക്തിയുത സേവനത്തിൽ ഭഗവാന്റെ നേരിട്ടുള്ള ആശ്രയത്തെ വളരെ പെട്ടെന്ന് എത്തിച്ചേരാൻ കഴിയും. അപ്പൊ എല്ലാറ്റിനേലും നല്ലത് ഭക്തിയോഗമാണ്, അല്ലെ? അതാണ് പറയുന്നത്. ഭാവാർത്ഥം. യോഗാനുഷ്ഠാനങ്ങളുടെ വിജയം ഭക്തിയുത മനോഭാവത്തിന്റെ സഹായത്താൽ മാത്രമേ പ്രാപ്തമാകുകയുള്ളൂ. ഏത് യോഗം അനുഷ്ഠിച്ചാലും അത് എന്താണ്? ഭക്തിയുത മനോഭാവം, ഭഗവാനിലുള്ള ആ വ്യക്തിഗത രൂപത്തിലുള്ള ഭക്തി, അതിന്റെ മനോഭാവത്തിന്റെ സഹായത്താൽ മാത്രമേ പ്രാപ്തമാകുകയുള്ളൂ. സർവേശ്വരവാദം എന്താണ്? സർവശക്തനായ ഭഗവാന്റെ സാന്നിധ്യം എല്ലായിടത്തും അനുഭവപ്പെടുകയെന്നത്. അതാണ് സർവേശ്വരവാദം. എല്ലാം പ്രകൃതിയിൽ കാണുന്ന സകല ചരാചരങ്ങളും ആരുടേതാണ്? ഭഗവാന്റേതാണ്. ഭഗവത് ദർശനം നമ്മൾക്ക് എല്ലായിടത്തും കാണണം, അല്ലെ? എല്ലാവരിലും ഭഗവാന്റെ അംശം കാണുക, എല്ലാ ചരാചരങ്ങളിലും ഭഗവാന്റെ സാന്നിധ്യം അനുഭവപ്പെടുക. അതാണ് സർവേശ്വരവാദം. ഭക്തിയുത സങ്കല്പങ്ങളിൽ പരിചിതമായി തീരുന്നതിന് മനസ്സിനുള്ള ഒരു തരം പരിശീലനമാണത്. നമ്മൾ എന്ത് വേണം? എല്ലാവരിലും ഭഗവാന്റെ അംശം കാണാം. അപ്പോ നമ്മൾക്ക് എന്താവും? ആ ഭക്തി വലുതായി വരും. മാത്രമല്ല, യോഗിയുടെ ദുർജ്ഞേയമായ യോഗ പരിശീലന ഉദ്യമങ്ങൾക്ക് അന്ത്യം കുറിക്കുന്നതിന് അയാളുടെ ഭക്തിയുത മനോഭാവത്തിന് സാധ്യമാകുന്നു. നമ്മളൊരു യോഗിയായിത്തീരുക എന്ന് വെച്ചാല് നമ്മുടെ എല്ലാവിധ ശരീരത്തിന് കഷ്ടതകൾ കൊടുക്കുകയാണ്. ഭക്ഷണം കൊടുക്കാതെ, വെള്ളം കൊടുക്കാതെ, ഉണക്ക ഇലകൾ കഴിച്ചുകൊണ്ട്, അങ്ങനെ ശരീരത്തിന് കഷ്ടതകൾ കൊടുത്തുകൊണ്ടാണ് ഒരു യോഗിയായി തീരുന്നത്. അതൊന്നും ഇല്ലാതെ തന്നെ നമ്മുടെ ശരീരത്തെ നമ്മൾക്ക് പോഷിപ്പിച്ചുകൊണ്ട് തന്നെ എന്തായിത്തീരാം? ഭക്തിയുത സേവനത്തിലൂടെ യോഗികൾ നേടുന്നതിനേക്കാൾ കൂടുതൽ ശക്തിയും കൂടുതൽ ക്ഷമയും എല്ലാം, അഹങ്കാരം, ബലം, ദർപ്പം അതൊക്കെ ശമിപ്പിച്ചാല് നമ്മൾക്ക് എന്തിടാം? അതിനേക്കാൾ അധികം ബലം നമ്മളുടെ മനസ്സിന് വരും. യോഗിയുടെ
ദുർന്യായമായ യോഗ പരിശീലന ഉദ്യമങ്ങൾക്ക് അന്ത്യം കുറിക്കുന്നതിന്, അങ്ങനെ കാട്ടിൽ പോയിരുന്ന് ഒന്നും കഴിക്കാതെ ആ ശരീരത്തെ പീഡിപ്പിച്ചുകൊണ്ടുള്ള യോഗ പരിശീലനങ്ങൾക്ക് അന്ത്യം കുറിക്കുന്നതിന് അയാളുടെ ഭക്തിയുത മനോഭാവത്തിന് സാധ്യമാകുന്നു. ഭക്തിയുത സേവനവുമായി സമ്മിശ്രമാകാതെ അത്തരം വിജയകരമായ പദവിയിലേക്ക് ഉയരാൻ ഒരുവന് കഴിയുകയില്ല. നമ്മൾ കൃഷ്ണാബോധത്തിൽ വന്നു കഴിഞ്ഞാൽ എന്താണ്? ഭഗവാൻ എല്ലാത്തരം ഭോജ്യങ്ങളും ഉണ്ടാക്കി കൊടുത്ത് ഭഗവാന്റെ ആ കൃപ ലഭിച്ചിട്ട് അത് പ്രസാദമാക്കിയിട്ട് നമ്മളെല്ലാം കഴിക്കാം, അല്ലെ? ഭഗവാൻ എന്താണോ കൊടുക്കാൻ പറ്റുന്നത് അത് കൊടുത്തുകൊണ്ട് അത് ഭക്ഷിച്ച്. അതാണ് സത്സംഗത്തിലൊക്കെ പോയി കഴിഞ്ഞാൽ ഏകാദശി ദിവസവും അവിടെ സദ്യ പോലെയാണ്. ധാന്യങ്ങളൊന്നൊന്ന് വെക്കില്ല, പക്ഷെ മറ്റു വിഭവങ്ങളൊക്കെ ഉണ്ടാക്കി അന്ന് സദ്യ പോലെയാണ് നമുക്ക് കഴിക്കാം. ഏകാദശിക്ക് ഒന്നും ഭക്ഷിക്കാതെ, പിന്നെ ചിലരുണ്ട് വെള്ളം അങ്ങനെ ഭഗവാനോട് അതേ ചെയ്യുള്ളൂ എന്ന് പറഞ്ഞ് ചെയ്യണവര് ഉണ്ട്. അല്ലെങ്കിൽ നമ്മൾക്ക് എന്താണ്, നമ്മുടെ ശരീരത്തിന് ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളൊക്കെ അത് അങ്ങനെയുള്ള വ്രതങ്ങളൊക്കെ ഒഴിവാക്കാം. എന്നിട്ട് അതിനനുസരിച്ചുള്ള മറ്റു ഭക്ഷണങ്ങൾ സ്വീകരിച്ചുകൊണ്ട് നമ്മൾക്ക് ഏകാദശി എടുക്കാം. ഇപ്പൊ ഇവിടെ എന്താ പറയണത്? ഭക്തിയുത സേവനവുമായി സമ്മിശ്രമാകാതെ അത്തരം വിജയകരമായ പദവിയിലേക്ക് ഉയരാൻ ഒരുവന് കഴിയില്ല. സർവം ബ്രഹ്മം എന്ന കാഴ്ചപ്പാട്, സർവേശ്വരവാദം സൃഷ്ടിക്കുന്ന ഭക്തിയുത അന്തരീക്ഷം പിൽക്കാലത്ത് എന്തായി മാറി? ഭക്തിയുത സേവനമായി പുഷ്ടിപ്പെടുന്നു. അവ്യക്തഗതവാദികൾക്ക് ഏക നേട്ടവും അത് തന്നെയാണ്. അവ്യക്തിഗതവാദികൾ എന്ന് വെച്ചാല് നിരീശ്വരവാദികൾ, ഈശ്വരനില്ല അല്ലെ ഈശ്വരന് രൂപമില്ല എന്ന് പറയുന്നവരാണ് അവ്യക്തിഗതവാദികൾ. അഥവാ നിരാകാര സമ്പ്രദായത്തിലൂടെയുള്ള ആത്മസാക്ഷാത്കാരം പരോക്ഷമായ മാർഗത്തിൽ കൂടി ലക്ഷ്യത്തിൽ എത്തിച്ചേരുകയാൽ അത് അത്യന്തം ക്ലേശകരമാണെന്ന് ഭഗവത്ഗീത 12:5 എന്താ പറയണത്? എങ്കിലും ദീർഘകാലത്തിനു ശേഷം വിളിച്ചു പറയാൻ പറയട്ടെ അഞ്ജു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. 12 ക്ലേശോധികതരസ്തേഷാം അവ്യക്താസക്ത ചേതസാം അവ്യക്താഹി ഗതിർ ദുഃഖം ദേഹവദ്ഭിര വാപ്യതേ. അതായത് പരമപുരുഷന്റെ അവ്യക്തവും വ്യക്തിശൂന്യവുമായ ഭാവത്തിൽ ആസക്ത ചിത്തരായവർക്ക് പുരോഗമനത്തിന് പ്രയാസമേറും. ശാരീരികൾക്ക് ഈ വഴിക്കുള്ള മുന്നേറ്റം സദാ ദുഷ്കരമാണ്. നമ്മള് ഭഗവാന് രൂപമില്ല എന്ന് കരുതി ആ ബ്രഹ്മത്തെ മാത്രം ധ്യാനിച്ചുകൊണ്ടേയിരിക്കുന്നവർക്ക് ഭക്തിയിലേക്ക് മുന്നേറാനായിട്ട് പ്രയാസം അനുഭവപ്പെടും. അതാണ് പറയുന്നത്. ഭഗവാന്റെ വ്യക്തിഗത ഭാവം അവ്യക്തഗതവാദികൾക്ക് മനഃപീഡയ്ക്ക് കാരണമായിത്തീരുന്നു. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്ലോകം 22. രാജോവാച യഥാ സന്ധ്യാരദേ ബ്രഹ്മൻ ധാരണ യത്ര സമ്മത യാദൃശേ വാ ഹരേദാശു പുരുഷസ്യ മനോമലം. രാജാവ് ഉവാച. രാജാവ് പറഞ്ഞു യഥാ യഥാരൂപം സന്ധ്യാര്യതേ പൊതുസങ്കല്പം ബ്രഹ്മൻ ബ്രാഹ്മണ ബ്രഹ്മണ ധാരണ ബോധം എത്ര എവിടെ സമ്മത സംക്ഷിപ്തമായി യാദൃശി ഏത് മാർഗത്തിൽ കൂടി വാ അല്ലെങ്കിൽ സ്വന്തമാക്കി ആസു താമസമിന പുരുഷസ്യ ഒരു വ്യക്തിയുടെ മനഃ ഫലം അഴുക്കുകൾ വിവർത്തന. മഹാഭാഗനായ പരീക്ഷിത രാജാവ് അതിനെ സംബന്ധിച്ച് ആരാഞ്ഞുകൊണ്ട് ഇപ്രകാരം പറഞ്ഞു. അല്ലയോ ബ്രാഹ്മണ, മനസ്സിനെ എവിടെ എങ്ങനെയാണ് അർപ്പിക്കേണ്ടതെന്നും മനുഷ്യ മനസ്സിൽ നിന്നും അശുദ്ധ വിഷയങ്ങളെ ദൂരീകരിക്കാൻ എപ്രകാരമാണ് ബോധത്തെ അഥവാ ബുദ്ധിയെ സ്ഥിരീകൃതമാക്കേണ്ടതെന്നും ദയവായി വിശദീകരിച്ചു തരിക. അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള സംവാദമാണ് അല്ലെ. അപ്പൊ പരീക്ഷിത രാജാവിനോട് ശുകദേവ് ഗോസ്വാമി ഇങ്ങനെ ഭക്തിയോഗമാണ്, ഭഗവാന്റെ ഭക്തിയുത സേവനമാണ് നല്ലത് എന്ന് പറഞ്ഞപ്പോൾ പരീക്ഷിത രാജാവ് അദ്ദേഹത്തിനോട് സംശയം ചോദിക്കുകയാണ്. മഹാഭഗനായ പരീക്ഷിത് രാജാവ് അതിനെ സംബന്ധിച്ച് ആരാഞ്ഞുകൊണ്ട് പ്രാരംഭമാണ്. അല്ലെ ബ്രാഹ്മണ, ശുകദേവ് ഗോസ്വാമിയാണ് ഇവിടെ സംബോധന ചെയ്യുന്നത്. മനസ്സിനെ എവിടെ എങ്ങനെ അർപ്പിക്കണം
നമ്മൾക്ക് വേണ്ടിയിട്ടുള്ള, അതായത് എങ്ങനെ അർപ്പിക്കേണ്ടതെന്നും മനുഷ്യ മനസ്സിൽ നിന്നും അശുദ്ധ വിഷയങ്ങളെ ദൂരീകരിക്കാൻ എപ്രകാരമാണ് ബോധത്തെ അഥവാ ബുദ്ധിയെ സ്ഥിരീകൃതമാക്കേണ്ടതെന്നും ദയവായി വിശദീകരിച്ചു നൽകുക. ആരിൽ എങ്ങനെ അർപ്പിക്കണം, പിന്നെ അശുദ്ധ വിഷയങ്ങളെ എങ്ങനെ ദൂരീകരിക്കാൻ സാധിക്കും, അഥവാ ബുദ്ധിയെ എങ്ങനെ സ്ഥിരീകൃതിക്കാനായിട്ട് പറ്റും എന്ന് ദയവായി വിശദീകരിച്ചു തരിക. ഭാവാർത്ഥം ശല്യപ്രഭുവാദ്. ബദ്ധാത്മാവിന്റെ ഹൃദയത്തിലെ മലിന വസ്തുക്കളാണ് അല്ലെങ്കിൽ അശുദ്ധ വിഷയങ്ങളാണ് അവന്റെ എല്ലാ ക്ലേശങ്ങൾക്കും അസ്വാസ്ഥ്യങ്ങൾക്കും മൂലകാരണം. എന്തൊക്കെയാണ് നമ്മുടെ ഹൃദയത്തിലുള്ള മലിന വസ്തുക്കള്? കാമം ക്രോധം ഒക്കെ അല്ലേ കാമം, അതെ. ക്രോധം, കാമം, ക്രോധം, മോഹം, ലോഭം, മതം, മാത്സര്യം, അങ്ങനെ കുറെ പേരുണ്ട് അല്ലെ. കുറെ പേരുണ്ട്. കാമം എല്ലാത്തിനോടുമുള്ള ആസക്തി. അതേസമയം അതീന്ദ്രിയത്തിലാണെങ്കിൽ കാമമില്ല, അവിടെ എന്താണ് പ്രേമമാണുള്ളത്. അതീന്ദ്രിയ വിഷയങ്ങളില് ഭഗവാനില് കൃഷ്ണ പ്രേമമാണ് നമ്മൾ നിറയ്ക്കേണ്ടത്, കാമമല്ല. ഇവിടെ കാമം, ക്രോധം കുറച്ച് കഴിയുമ്പോഴത്തേനും അത് കിട്ടിയില്ലെങ്കിൽ എന്തായിത്തീരും? ദേഷ്യം വരും, ക്രോധം വരും, പിന്നെ ലോഭം. അത് എനിക്ക് കിട്ടിയില്ലേ വേറൊരാൾക്കും വേണ്ട. കാമം, ക്രോധം, ലോഭം, മോഹം, അത് കിട്ടിയേ അടങ്ങുള്ളൂ എന്നുള്ളൊരവസ്ഥയിലേക്ക് വരും. പിന്നെ മതം, അഹങ്കാരം വരും, മാത്സര്യം വരും. അപ്പൊ അവരോട് ദേഷ്യം വന്ന് അവരെ നശിപ്പിക്കണം എന്നുള്ളൊരു ചിന്ത വരെ, ആർക്കും കിട്ടരുത് എന്നുള്ളൊരു ഇതിലേക്ക് പോയിട്ട്, ഇതൊക്കെയാണ് നമ്മുടെ മനസ്സിലുള്ള അശുദ്ധ വിഷയങ്ങൾ. അപ്പൊ ഭൗതിക അസ്തിത്വത്തിലെ അനേക ക്ലേശങ്ങളാൽ ബദ്ധാത്മാവ് വല്ലതും ചെയ്യപ്പെട്ടിരിക്കുന്നു. ഇപ്പൊ നമ്മൾക്ക് ആരോടെങ്കിലും ഒന്ന് ദേഷ്യത്തിൽ പെരുമാറിയാലും കുറച്ച് കഴിയുമ്പോൾ അത് നമുക്ക് മനസ്സിന് വിഷമാക്കും. അയ്യോ, ഞാൻ അങ്ങനെ പറയേണ്ടിയിരുന്നില്ല, എന്തിനാ അങ്ങനെ പറഞ്ഞത്, അവർക്ക് വിഷമായിട്ടുണ്ടാവുമല്ലോ എന്ന് വിചാരിച്ച് നമ്മൾ ഇത്തിരി വിഷമിച്ചാലും സാരില്ല, അങ്ങനെ ഒരു അവസരം നമ്മൾ ഉണ്ടാക്കേണ്ടായിരുന്നു എന്നുള്ള ഒരു പശ്ചാത്താപം നമുക്ക് വരും. എപ്പോഴും നമ്മൾക്ക് ഈ ഒരു ഭാവം വരണം, പശ്ചാത്താപം. നമ്മ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാല് അഹങ്കാരമല്ല വേണ്ട, അതിന് പകരം എന്തായിരിക്കണം? പശ്ചാത്താപമായിരിക്കണം. നമ്മൾ അങ്ങനെ ചെയ്യണ്ട. ഭഗവാന് എല്ലാ ജീവഗണങ്ങളിലും ഭഗവാൻ ഇരിക്കണം. അപ്പൊ അവരെ കൊണ്ട് അത് ചോദിപ്പിച്ചതും ചെയ്യിപ്പിച്ചതും ഒക്കെ ഭഗവാനായിരിക്കും. എൻ്റെ ഒരു കർമ്മം അതിൽ നിന്ന് ഭസ്മമായി പോയി എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ തിരിച്ച് അതിനെ പ്രതികരിക്കാനായിട്ട്, ആവശ്യമില്ലാത്തതിനെ പ്രതികരിക്കാതിരിക്കുക. അപ്പൊ അതാണ് പറഞ്ഞത്. കനത്ത അനേകം ക്ലേശങ്ങളെ ബദ്ധാത്മാവ് വലയം ചെയ്യപ്പെട്ടിരിക്കുന്നു. കനത്ത അജ്ഞത നിമിത്തം ഭൗതിക ലോകത്തിലെ ദീർഘമായ ജയിൽ ജീവിത കാലയളവിൽ. ഇതെന്താണ് ഇവിടെ? ഇവിടെ നമ്മ സുഖമായിട്ട് വീടുകളിൽ ജീവിക്കല്ല. ഇവിടുത്തെ ഈ ഭൗതിക ലോകത്തിന് പറയുന്ന പേരാണ് ജയിലാണിത്. ജയിൽ ജീവിത കാലയളവിൽ നമുക്കൊരു പ്രത്യേക കാലയളവ് തന്നിട്ടുണ്ട്. അത് നമ്മൾക്കറിയില്ല എന്നാണ് ആ കാലയളവ് തീരാന്നുള്ളത്. ഹൃദയത്തിൽ സഞ്ചിതമായ കൂട്ടി വെച്ചിരിക്കുന്ന പല ജന്മങ്ങളിൽ കൂട്ടി വെച്ചിരിക്കുന്ന അശുദ്ധ വിഷയങ്ങൾ കാരണമുണ്ടായ ക്ലേശങ്ങളെ ദൂരീകരിക്കാൻ അവൻ അശക്തനാണ്. നമ്മൾക്ക് അറിയില്ല ഏത് ജന്മത്തിൽ നമ്മൾ ആരായിട്ടായിരുന്നു ഇങ്ങനെ ഒരു മനുഷ്യജന്മം കിട്ടി. ഇപ്പൊ ഈ ശാസ്ത്ര ഗ്രന്ഥങ്ങളും ഭാഗവതവും ഒക്കെ വായിക്കാനുള്ളൊരു അവസരം ഭഗവാനായിട്ട് തന്നതിന് നമ്മൾ എപ്പോഴും നന്ദി പ്രകാശിപ്പിക്കണം അല്ലെ. അപ്പൊ ആ ശുദ്ധ വിഷയങ്ങൾ കാരണമുണ്ടായ ക്ലേശങ്ങളെ ദൂരീകരിക്കാൻ അവൻ അശക്തനാണ്. അവൻ കരുതി കൂട്ടി ചെയ്ത കുറെ കർമ്മങ്ങൾ ഉണ്ടാവാം, അറിയാതെ ചെയ്ത കുറെ കർമ്മങ്ങൾ ഉണ്ടാവാം. അതിൻ്റെയൊക്കെ പാപം ഫലം എല്ലാതും കൂട്ടി കുമ്പാരം പോലെ, ഒരു പർവ്വതം പോലെയുള്ള കാര്യങ്ങളാണ് നമ്മുടെ മനസ്സിൽ കൂട്ടിവെച്ചിരിക്കുന്നത്. അതെല്ലാം ദൂരീകരിക്കാനായിട്ട് അശക്തനാണ്. അവൻ യഥാർത്ഥത്തിൽ ഭഗവത് ഇച്ഛയെ സേവിക്കാൻ ഉദ്ദേശിച്ചുള്ളവനാണ്. ഭഗവാന്റെ ഇച്ഛ എന്താണോ അതിനനുസരിച്ച് ജീവിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഇവിടേക്ക് വന്നത്. പക്ഷെ പറ്റുന്നില്ല. എന്നാൽ ഹൃദയത്തിലെ അശുദ്ധ കാര്യങ്ങളാൽ അവൻ താൻ കെട്ടിച്ചമച്ചുണ്ടായ ആഗ്രഹങ്ങളെ സേവിക്കാൻ ഇഷ്ടപ്പെടുന്നു. മനസ്സ് നമ്മൾ എന്തൊക്കെ വിചാരിച്ചാലും പിറ്റേ ദിവസം അല്ലെ വൈകുന്നേരം ആകുമ്പോഴത്തേനും നമ്മൾ ഇതൊക്കെ മറന്നുപോയി. അതുപോലെ എന്തെങ്കിലും ഒന്നും ഉണ്ടാല് നമ്മൾക്ക് ഇഷ്ടപ്പെട്ടില്ലേ നമ്മളപ്പ ഉടനെ പ്രതികരിക്കും. ഇത് ഇത്രയും നേരമൊക്കെ പറഞ്ഞതൊക്കെ വെള്ളത്തിലായി. അത്തരം ആഗ്രഹങ്ങൾ ഏതെങ്കിലും വിധത്തിലുള്ള മനസ്സമാധാനം നൽകുന്നതിന് പകരം എന്താണ്, പുതിയ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നു. ഓരോന്ന് വേണമെന്നും പറഞ്ഞ് പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും.
അപ്രകാരം അവനെ ജനിമൃതികളുടെ ആവർത്തന ചക്രത്തിൽ ബന്ധിക്കുകയും ചെയ്യുന്നു. അപ്പൊ നമ്മ എന്ത് വേണം? ആഗ്രഹങ്ങളെയൊക്കെ ഒന്ന് മറക്കാൻ ശ്രമിക്കുക. മതി, എന്തിനാണ് ഈ ആഗ്രഹങ്ങളൊക്കെ എന്ന് വിചാരിക്കാം. ഇന്ന് ഒരു ക്ലാസ്സിൽ കേട്ടതാണ്, നമ്മൾ ഭഗവാനെ റിമെമ്പർ ചെയ്തില്ലെങ്കിൽ, അതായത് ഭഗവാനെ നമ്മൾ ഓർത്തില്ലെങ്കിൽ നമ്മൾ വീണ്ടും റീമെമ്പർ ആയിത്തീരും. റിമെമ്പർ എന്നുള്ളതിന് പകരം എന്താവും? റീമെമ്പർ. വീണ്ടും ഒരു ആവർത്തന ചക്രത്തില്, ആ ചക്രത്തിൽ കടന്ന് കറങ്ങിക്കൊണ്ടേയിരിക്കാനായിട്ട് വീണ്ടും ഒരു മെമ്പറായിട്ട് മെമ്പർഷിപ്പ് എടുക്കുകയാണ് ചെയ്യണത്. അപ്പൊ എന്ത് വേണം? റിമെമ്പർ എന്നുള്ളത് റീമെമ്പർ ആക്കാതിരിക്കുക. നമ്മളെപ്പോഴും ഭഗവാനെ റിമെമ്പർ ചെയ്യുക, ഓർമ്മിക്കുക എന്ന് പറയും അല്ലെ. അപ്പൊ പരമപുരുഷനായ ഭഗവാന്റെ സംസർഗത്താൽ മാത്രമേ അത് ദൂരീകരിക്കാൻ കഴിയുള്ളൂ. ഭഗവാൻ അനന്തശക്തിമാനാകയാൽ അദ്ദേഹത്തിന്റെ അചിന്ത്യമായ ശക്തികളിലൂടെ ഭഗവത് സംസർഗം സമ്മാനിക്കുന്നു. നമ്മൾ അറിയാതെ തന്നെ പലരുമായിട്ടും സംസർഗം ഉണ്ടാവാനായിട്ട്, അത് നമ്മള് അസത്സംഗത്തിലാവാതിരിക്കാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കണം. അത് സത്സംഗം നമ്മൾ ഏറ്റെടുക്കണം. അപ്പൊ ഭഗവത് സംസർഗം സമ്മാനിക്കുന്നു. അപ്രകാരം പരിപൂർണന്റെ വ്യക്തിഗത ഭാവത്തിൽ പരിപൂർണത വിശ്വാസം അർപ്പിക്കാൻ കഴിവില്ലാത്തവർക്ക് അദ്ദേഹത്തിന്റെ വിരാട് രൂപവുമായി. അപ്പൊ ശുകദേവ് ഗോസ്വാമി പറയണ, ഭഗവാന്റെ വിരാട് രൂപത്തെ നമ്മളെ മനസ്സിൽ ധ്യാനിക്കുക. ഒരു വ്യക്തി ആയിട്ട് പറ്റില്ലെന്നുണ്ടെങ്കിൽ ഈ ലോകം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ഭഗവാൻ അർജുനന് കാണിച്ചു കൊടുത്ത ആ വിരാട് രൂപം, ആ വിശ്വരൂപത്തെ ഭഗവാന്റെ നിർവ്യക്തിക വിശ്വരൂപ ഭാവവുമായി സമ്മേളിക്കാനുള്ള ഒരു അവസരം നൽകിയിരിക്കുന്നു. ഭഗവാന്റെ നിർവ്യക്തിക വിശ്വരൂപ ഭാവം അദ്ദേഹത്തിന്റെ അചിന്ത്യ ശക്തികളുടെ സവിശേഷതയാകുന്നു. അദ്ദേഹത്തിന്റെ അചിന്ത്യ ശക്തി, നമ്മൾക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്തത്ര ശക്തിയുടെ 14 ലോകത്തിന്റെയും ഉടമയാണ് നമ്മുടെ ബന്ധുവായ പരമദിവ്യോത്തമ പുരുഷൻ എന്ന് നമ്മള് വിശ്വസിക്കുക, ദൃഢമായി വിശ്വസിക്കുക. എൻ്റെ കൂടെ ഭഗവാൻ ഉണ്ട്, നമ്മളൊന്ന് മനസ്സിൽ ആഗ്രഹിച്ചാൽ മതി, ഭഗവാൻ ഏത് രൂപത്തിലും നമ്മളെ വന്ന് സഹായിക്കും എന്നുള്ള ദൃഢമായ വിശ്വാസം ഉണ്ടാവണം. ശക്തികളും, അതായത് അധികാരങ്ങളും അനന്യങ്ങളാകയാൽ അദ്ദേഹത്തിന്റെ നിർവ്യക്തിക വിശ്വരൂപ ഭാവത്തെ കുറിച്ചുള്ള ധാരണ പോലും ഭഗവാനുമായി സംസർഗത്തിൽ ഏർപ്പെടാൻ ബദ്ധാത്മാവിനെ പരോക്ഷമായി സഹായിക്കുന്നു. അപ്പൊ വിശ്വരൂപത്തെ കുറിച്ച്, ഒരു വ്യക്തിയല്ല, ഈ വിശ്വം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ആ രൂപത്തെ കുറിച്ച് ചിന്തിച്ചാൽ പോലും ബദ്ധാത്മാവിനെ അത് പരോക്ഷമായി നമ്മളെ സഹായിക്കുന്നു. മാത്രവുമല്ല, അപ്രകാരം ഭഗവാനുമായി നേരിട്ട് സമ്പർക്കത്തിൽ ഏർപ്പെടാനുള്ള അവസ്ഥയിലേക്ക് ക്രമേണ നമ്മെ ഉയർത്തുന്നു. പരീക്ഷിത മഹാരാജാവ് ശ്രീകൃഷ്ണ ഭഗവാന്റെ വ്യക്തിഗത ഭാവത്തിൽ നേരത്തെ ബന്ധം സ്ഥാപിച്ചു കഴിഞ്ഞിരുന്നു. അങ്ങനെ നമ്മളെ പോലെയുള്ള അല്ലെ, പരീക്ഷിത് മഹാരാജ വളരെ ഉയർന്ന ശുദ്ധ ഭക്തനായിരുന്നു അല്ലെ. ജനിച്ച് വീഴുന്നതിന് മുമ്പേ ഭഗവാനെ കാണാൻ ഭാഗ്യം ലഭിച്ച ആളാണ്. അപ്പൊ ഇങ്ങനെയുള്ള പരീക്ഷിത് മഹാരാജാവിന് ആ ബ്രാഹ്മണ ശാപം ഒരു നിസ്സാരമാണ്. അപ്പോള് എന്താ പറയാ, ഞാൻ ഭഗവാനെ ഒന്ന് സ്മരിച്ചു കഴിഞ്ഞ് അതിൽ നിന്ന് രക്ഷപ്പെടാൻ നോക്കാം എന്ന് പറയാം. അല്ലെന്നുണ്ടെങ്കിൽ ആ ബ്രാഹ്മണനോട് ചെന്ന് ഇത് ശാപം പിൻവലിക്കണേന്ന് പറയാം. ഇതൊന്നും പറഞ്ഞില്ല. എന്തുകൊണ്ട്? അദ്ദേഹത്തിന് അറിയാം ഇത് ഭഗവാന്റെ ഒരു പദ്ധതിയാണ് എന്ന് അറിയാം. അപ്പൊ വിശ്വരൂപത്തിൽ എവിടെ എപ്രകാരം മനസ്സർപ്പിക്കണമെന്ന് ശുകദേവ ഗോസ്വാമിയോട് അദ്ദേഹത്തിന് അന്വേഷിക്കേണ്ടതില്ല. ഇതെല്ലാം അന്വേഷിക്കേണ്ട കാര്യമില്ല. അപ്പൊ അത് ആർക്ക് വേണ്ടിയാണ്? ഈ ത്രിഗുണങ്ങളിൽ പെട്ട് ഇങ്ങനെ ബദ്ധരായ ജീവാത്മാക്കൾക്ക് വേണ്ടിയാണ്. എന്നാൽ നിത്യത, ജ്ഞാനം, പരമാനന്ദം എന്നിവയാൽ സമ്പൂർണമായ ഭഗവാന്റെ അതീന്ദ്രിയ വ്യക്തിഗത ഭാവത്തെ ഉൾക്കൊള്ളാൻ കഴിയാത്തവരുടെ നന്മയ്ക്കായിട്ടാണ്. ഇതെല്ലാം സംശയങ്ങൾ ചോദിക്കുന്നത് അങ്ങനെ ഉൾക്കൊള്ളാൻ കഴിയാത്തവരുടെ നന്മയ്ക്കായി. ആ വിഷയത്തെക്കുറിച്ചുള്ള സവിസ്തരമായ വിതരണം അദ്ദേഹം ആവശ്യപ്പെട്ടു. അതൊന്ന് നന്നായിട്ട്
പറഞ്ഞു തരൂ. എങ്ങനെയാണ് ഭഗവാന്റെ ആ രൂപത്തെ നമ്മള് ആശ്രയിക്കേണ്ടത് എന്ന് പറഞ്ഞു തരൂ. അഭക്തർ ഭഗവാന്റെ വ്യക്തിഗത ഭാവത്തെക്കുറിച്ച് ചിന്തിക്കുകയില്ല. അവരുടെ അല്പജ്ഞാനത്താൽ രാമനെയും കൃഷ്ണനെയും പോലുള്ള ഭഗവാന്റെ വ്യക്തിരൂപം അവർക്ക് തികച്ചും അരോചകമാണ്. എന്താണിത്, വേഷം കെട്ടി നിൽക്കുകയാണ് എന്നാണ് അവര് വിചാരിക്കുക. അതവർക്ക് അരോചകമാണ്. അവർക്ക് അതൊന്നും ചിന്തിക്കാൻ പോലും വയ്യ. അവർക്ക് വല്ല ഇത് എന്താണ് ഫിലിം സ്റ്റാർസിനെയും അല്ലെന്നുണ്ടെങ്കിൽ സ്പോർട്സ്മാൻ നാളെ നോക്കിയേ ഇത് ഫുട്ബോൾ മാച്ച് കാരണം അവധി കൊടുത്തിരിക്കണം അല്ലെ. അത് അത്രയും ആളുകള് അതില് സമയം കളഞ്ഞുകൊണ്ടിരിക്കണം എന്നൊന്ന് ആലോചിച്ച് നോക്കിയേ. ഇപ്പൊ എല്ലാ വിദ്യാർത്ഥികൾക്കും എല്ലാവർക്കും അവധി കൊടുത്തിരിക്കണം നാളത്തെ ഒരു ദിവസം. ഇന്ന് രാത്രി ഫുള്ള് വലിയ വലിയ സ്ക്രീനുകളിൽ അത് കാണാൻ വേണ്ടി പരക്കം പായാണ് ആൾക്കാർ. ഇതൊന്നും ചിന്തിക്കാൻ പോലും അവർക്ക് നേരമില്ല. അപ്പൊ അവരുടെ അല്പജ്ഞാനത്താൽ രാമനെയും കൃഷ്ണനെയും പോലുള്ള ഭഗവാന്റെ വ്യക്തിരൂപം അവർക്ക് തികച്ചും അരോചകമാണ്. നമ്മളൊക്കെ ഏതോ ഏതോ യുഗത്തിലെ ആൾക്കാരെ പോലെയാണ് അല്ലെ അവർക്ക് തോന്നിയിരിക്കുന്നുണ്ടാവുക. ഭഗവത് ശക്തിയെ കുറിച്ച് അവർക്ക് അല്പമാത്രമായ ഊഹം മാത്രമേ ഉള്ളൂ. കാര്യങ്ങളൊക്കെ നടന്നു കിട്ടണം, എല്ലാവർക്കും അനുഗ്രഹണം, രക്ഷിക്കണേ എന്ന് പറയുകയും ചെയ്യും. അത് കഴിഞ്ഞിട്ട് അവര് അവരുടേതായ ലോകങ്ങളിലേക്ക് പോകും. അതായത് ഭഗവത് ശക്തിയോട് അവർക്ക് അത്ര മതിപ്പൊന്നുമില്ല. എനിക്കുണ്ടെങ്കിൽ എനിക്ക്, അങ്ങനെയാണ് പണ്ട് നമ്മളും വിചാരിച്ചിരുന്നത്. അവനാനുണ്ടെങ്കിൽ അവനാന്, അല്ലാതെ ഒന്നുമില്ല എന്നുള്ളൊരു ഇതായിരുന്നു നമ്മൾക്കോ. മനുഷ്യരൂപത്തിൽ അവതരിക്കുന്ന എന്നെ ഒരു സാധാരണ മനുഷ്യൻ എന്ന് കരുതി അല്പജ്ഞാനികളായ മൂഢന്മാർ നിന്ദിക്കുന്നു. ആരാണ്? ഭഗവാനെ അല്ലെ. എല്ലാറ്റിനും ഈശ്വരനായ എന്റെ അതീന്ദ്രിയ സ്വഭാവം അവർക്കറിഞ്ഞുകൂടാ എന്ന് ഭഗവത്ഗീത 9:11 പറയുന്നു. എന്താണ് 9:11? നമുക്ക് നോക്കാം. അവജാനന്തി മാമൂഢ അവജാനന്തി മാമൂഢ മനുഷം ഭഗവാൻ സ്വയം അരുളിച്ചിരിക്കുന്നു. അത്തരക്കാർ ഭഗവാന്റെ അചിന്ത്യ ശക്തിയെ കുറിച്ച് അനഭിജ്ഞരാണ്. ഭഗവാന്റെ അചിന്ത്യ ശക്തിയാൽ അദ്ദേഹത്തിന് മനുഷ്യ സമൂഹത്തിലും ജീവജാലങ്ങളുടെ മറ്റ് സമൂഹങ്ങളിലും ചലിക്കാൻ അഥവാ അവതരിക്കാൻ കഴിയും. എന്നിരുന്നാലും അദ്ദേഹത്തിന്റെ അതീന്ദ്രിയ പദവിയിൽ നിന്നും അല്പം പോലും വ്യതിചലിക്കാതെ അതേ അനന്തശക്തിമാനായ ഭഗവാനായി തന്നെ നിലനിൽക്കുന്നു. ആകയാൽ ഭഗവാനെ അദ്ദേഹത്തിന്റെ ശാശ്വതമായ വ്യക്തിരൂപത്തിൽ ഉൾക്കൊള്ളുവാൻ കഴിയാത്തവരുടെ നന്മയ്ക്കും നേട്ടത്തിനുമായി ആരംഭത്തിൽ ഭഗവാനെ മനസ്സുറപ്പിക്കേണ്ടത് എപ്രകാരമാണെന്ന് പരീക്ഷിത് മഹാരാജാവ് ശുകദേവ ഗോസ്വാമിയോട് ആരാഞ്ഞു. ശ്രീ ശുകദേവ ഗോസ്വാമി താഴെ പ്രതിപാദിക്കുന്ന പ്രകാരം സവിസ്തരം ഉത്തരം നൽകുന്നു. ശുകദേവ ഗോസ്വാമിയോട് ആരാഞ്ഞ ആ ചോദ്യത്തിന്, അതായത് ഇതിലൊന്നും വിശ്വാസമില്ലാത്തവര് എങ്ങനെയാണ് ഭഗവാനെ മനസ്സുറപ്പിക്കേണ്ടത്? പക്ഷെ അവര് അപ്പോഴും ആ ചക്രത്തില് കറങ്ങി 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 തല കറങ്ങുമ്പോ അവസാനം എവിടെ വരും? ഭഗവാന്റെ പാദത്തിൽ തന്നെ വന്ന് വീഴേണ്ടി വരും. അതാണ് നമ്മൾ പറയുന്നത്. ശ്രീ ശുകദേവ് ഗോസ്വാമി താഴെ പ്രതിപാദിക്കുന്ന പ്രകാരം സവിസ്തരം ഉത്തരം നൽകുന്നു. ശ്ലോകം 23. ശ്രീ ശുകവാച ജിദാസനോ ജിദശ്വാസോ ജിദസംഗോ ജിതേന്ദ്രിയ സ്ഥൂലേ ഭഗവതേ രൂപേ മനസന്ധാരയധിയ. ജിദാസന നിവർന്നിരുന്നു കൊണ്ട്, ജിതശ്വാസോ നിയന്ത്രണ വിധേയമായ ശ്വസന പ്രക്രിയയിലൂടെ, ജിതസംഗോ എങ്ങനെയാണ്? സംസർഗത്തിലൂടെ, ജിതേന്ദ്രിയ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചുകൊണ്ട്, സ്ഥൂലേ ഭഗവതേ രൂപേ മനസന്ധാരയധിയ നമ്മള് നേരെ ഇരിക്കണം എന്നാണ് പറയുന്നത്. ശ്രീ ശുകദേവ ഉവാച ശുകദേവ് ഗോസ്വാമി പറഞ്ഞു, ജിത ആസന നിവർന്നിരുന്നു കൊണ്ട്, ജിതശ്വാസ പ്രക്രിയ, ജിതസംഗ നിയന്ത്രിതമായ സംസർഗം, ജിത ഇന്ദ്രിയ സ്ഥൂലമായ ദ്രവ്യത്തിൽ, ഭഗവത പരമദിവ്യോത്തമ പുരുഷന്, രൂപേ രൂപത്തിൽ, മനഃ മനസ്സ്, സന്ധാരയേത് ധിയ
ബുദ്ധിയാൽ. അപ്പൊ ആ ശ്ലോകം കേട്ടപ്പോ തന്നെ നമുക്ക് മനസ്സിലായി എങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത്. വിവർത്തനം ഭാവാർത്ഥം ശിലപ്രഭാത് ജയ് ശിലപ്രഭാത് ശുഗദേവ ഗോസ്വാമി പ്രതിവദിച്ചു. ഒരുവൻ നിർദ്ദിഷ്ടമായ രീതിയിൽ ആസനസ്ഥനായിക്കൊണ്ട് ലംബമായി നിവർന്നിരുന്നുകൊണ്ട്, എപ്പോഴും നമ്മള് നിവർന്നിരിക്കണം, നമ്മുടെ നട്ടെല്ല് നിവർന്നിരിക്കണം. പ്രാണായാമം എന്ന യോഗ പ്രക്രിയയിലൂടെ ശ്വാസോച്ഛ്വാസത്തെ ക്രമീകരിച്ച് ഒന്ന് എല്ലാം ഭഗവാനിൽ അർപ്പിച്ചുകൊണ്ട് നമ്മുടെ ശ്വാസോച്ഛ്വാസത്തെ ഒക്കെ ഒന്ന് ക്രമീകരിച്ച് അപ്രകാരം മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും ബുദ്ധിയാൽ നിയന്ത്രിച്ച ശേഷം മനസ്സിനെ ഭഗവാന്റെ സ്ഥൂലമായ ശക്തി വൈഭവത്തിൽ, ഒന്നിലെ ഭഗവാന്റെ ആ ത്രിഭംഗ രൂപത്തില്, അല്ലെങ്കിൽ അതും പറ്റാത്തൊരു വിരാട് രൂപത്തിൽ അർപ്പിക്കണം. എല്ലാ ഇതുകളും നിറഞ്ഞ ഭഗവാന്റെ വിരാട് രൂപം, എന്ത് കണ്ടാലും ഭഗവാൻ എന്നുള്ള ചിന്തയില് അതിൽ അർപ്പിക്കണം. ഭാവാർത്ഥം: ഭൗതികതയിൽ നിമഗ്നമാകാൻ ബദ്ധാത്മാവിന്റെ മനസ്സ് താൻ ഈ ദേഹമാണെന്ന ധാരണയുടെ പരിധിക്ക് അതീതമായി ചിന്തിക്കാൻ അനുവദിക്കാത്തതിനാൽ തികഞ്ഞ ഭൗതികവാദിയുടെ സ്വഭാവ രൂപീകരണത്തിന് ധ്യാനയോഗം. കാലുകൾ പിണച്ച് ലംബമായി നിവർന്നിരുന്നുകൊണ്ട് ശ്വസന പ്രക്രിയയെ നിയന്ത്രിച്ച് പരമദിവ്യോത്തമ പുരുഷനിൽ അല്ലെ പരമോന്നതനിൽ മനസ്സിനെ ഏകാഗ്രമാക്കുക. അപ്പൊ ചെറുപ്പകാലത്തെ അങ്ങനെ ചെയ്ത് ശീലിക്കണം അല്ലെ. പണ്ടൊക്കെ ഉള്ളവരൊക്കെ താഴെ ഇരുന്നു കൊണ്ട് ഭക്ഷണം കഴിക്കാനോ അതേപോലെ മലവിസർജനം നടത്തിയിരുന്നതും ഒക്കെ താഴെ കാല് മടക്കിയിരുന്നോണ്ടാണ്. ഇപ്പൊ വരുന്നവർക്ക് ആൾക്കാർക്ക് പോലും കാല് മടക്കി ഇരിക്കാനും പറ്റില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല അല്ലെ. അപ്പൊ എന്താണ്, നമ്മൾ ഒരു ഭാഗത്തെ ഉപയോഗിക്കാണ്ടിരിക്കുമ്പോ ആ ഭാഗം പിന്നെ അനങ്ങൂല. അവിടെ എന്താവും, മസിലും ഇതും എല്ലാം അവിടെ കട്ട പിടിച്ച് അവിടെ ഇരിക്കും. അതിന് എന്ത് കാര്യം, ഒരു സൈക്കിള് കുറെ നാള് നമ്മുടെ ഉപയോഗശൂന്യമായിട്ടിട്ടാല് അതിന്റെ ചങ്ങല അവിടെ ഇരുന്ന് തുരുമ്പ് പിടിച്ച് അത് പിന്നെ ചവിട്ടാനും അത് ഉപയോഗിക്കാനും ഒക്കെ പ്രയാസമാണ്. അതുപോലെ തന്നെയാണ് നമ്മുടെ ശരീരഭാഗങ്ങള്. നമ്മൾ അനക്കാണ്ട് ഒന്നും ചെയ്യാണ്ട് ഒക്കെ ഇരുന്ന് നോക്കിയേ, നമ്മൾ വിചാരിക്കും നമ്മൾക്ക് പ്രായമായി ഇനി ഇതൊന്നും ചെയ്യാനൊന്നും പറ്റില്ല എന്ന് വിചാരിച്ച്. പക്ഷെ ചെയ്ത് നോക്കുക, പറ്റും. നമുക്ക് പറ്റാത്തതൊന്നുമില്ല അല്ലെ. അപ്പൊ കുറച്ച് കാലിനൊക്കെ ബുദ്ധിമുട്ടുണ്ടാവും. അങ്ങനെയാണെന്നുണ്ടെങ്കിലും കസേരയിലൊക്കെ ലംബമായിട്ട്, അത്രയും പ്രായമായിട്ട് വരുന്നവരാണെങ്കിൽ ലംബമായിട്ട് അങ്ങനെ ഇരുന്ന് ഈ മടങ്ങി കുത്തി കടന്ന് ഏത് നേരവും നമ്മൾ നോക്കിയാൽ പ്രായമായാലും ഒരു 40-45, പണ്ടൊക്കെ 40 വയസ്സ് കഴിഞ്ഞ അവര് പ്രായമായി എന്നും പറഞ്ഞ ഒരു ഇരിപ്പാണ്. അപ്പൊ പിന്നെ വളഞ്ഞു കുത്തി ഒരു കിടക്കുകയും അല്ലെന്നുണ്ടെ ഒരു പായയും അതായിട്ട് അങ്ങനെ കിടന്ന്. അപ്പൊ നമ്മുടെ മിക്കവർക്കും കൂനായിരുന്നു അന്നൊക്കെ അല്ലെ. എല്ലാരും നേരെ അവർക്ക് ശരീരം നിവർത്താൻ കഴിയാത്തൊരവസ്ഥയായിരുന്നു. കുറെ കഴിയുമ്പോ കുനിഞ്ഞ് ഒന്നിലെ കഴുത്തിൽ കൂന് അല്ലെന്നുണ്ടെ പുറത്ത് കൂന്. ഇപ്പൊ അങ്ങനെയൊന്നുള്ള ആൾക്കാരെ നമ്മൾക്ക് കാണാനേ സാധിക്കില്ല. എന്തായാലും അവര് നല്ല ചൊടി വടിയായിട്ട് നടന്നു പോണത് കാണാം. അപ്പൊ അത്രയും രോഗം വല്ലതുണ്ടെങ്കിൽ മാത്രമാണ്. പക്ഷെ പണ്ടുള്ള പ്രായമായവരെല്ലാവരും രോഗികളായിരുന്നു. അവരുടേതായ ഒന്ന് അവിടെ ഇരിക്കാനൊക്കെ അവർക്ക് പറ്റുമായിരുന്നു. എന്നുവെച്ചാല് എപ്പോഴും അങ്ങനെ കാല് മടക്കി ഇരിക്കുന്ന ഒരു ഇതുണ്ട്. അപ്പൊ അതുകൊണ്ട് അത് പറ്റും. പക്ഷെ ആ മുഖം അവര് പ്രായമായി എന്ന് വിചാരിച്ചുകൊണ്ടുള്ള അവരെ നടത്തും അതൊക്കെ അവരെ ശരീരപ്രകൃതിയും അവരെ വസ്ത്രധാരണവും അതിനനുസരിച്ചായിരുന്നു. കുറച്ചതായാല് അവരൊന്നും ശ്രദ്ധിക്കാതെ ഒരു നടപ്പല്ലേ അങ്ങനെയായിട്ട് ഒന്നും ചെയ്യാൻ പറ്റും. അപ്പൊ നമ്മൾ വിചാരിച്ചാൽ നമുക്ക് നടക്കാത്തതായി ഒന്നുമില്ല. പരമദിവ്യോത്തമ പുരുഷനായ പരമോന്നതനിൽ മനസ്സിനെ ഏകാഗ്രമാക്കുക നിർദ്ദേശിച്ചിരിക്കുന്നു. ഭൗതികതയെ ഗ്രസിച്ച മനസ്സിനെ ശുദ്ധമാക്കാൻ കഴിയാത്ത പക്ഷം അതീന്ദ്രിയ ചിന്തകളിൽ ഏകാഗ്രമാക്കാൻ ഒരിക്കലും സാധ്യമല്ല. അപ്രകാരം ചെയ്യുന്നതിന് ഒരുവൻ തന്റെ മനസ്സ് ഭഗവാന്റെ ബാഹ്യഭാവത്തിൽ അഥവാ സ്ഥൂലമായ ഭൗതിക ഭാവത്തിൽ വിരാട് രൂപത്തിൽ ഉറപ്പിക്കേണ്ടിയിരിക്കുന്നു. ഹരേ കൃഷ്ണ. ഇന്ന് നമ്മൾക്ക് ഇവിടെ നിർത്താം, സമയായി. അപ്പൊ അതുകൊണ്ട് വാഞ്ചകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യേവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദി की जय, श्रील प्रभुपाद की जय, श्री गुरुदेव की जय, निताय ഗൗരപ്രമാനന്ദേ. അപ്പൊ എല്ലാവരും നമ്മളുടെ ഈ ഗ്രൂപ്പിലുള്ളവരൊക്കെ 16 വയസ്സുള്ളവരാണ് കേട്ടോ. ആരും പ്രായമുള്ളവരാരുമില്ല. 16 വയസ്സ് ഒക്കെ 16. മാർക്കണ്ടേയന്മാരാ. അതാണ് സുഖദേവ് ഗോസ്വാമി 16 വയസ്സല്ലേ. എല്ലാരും മാർക്കണ്ടേ. മാർക്കണ്ഡേയനെ പോലെ അത് അല്ലേ മാതാജി? മാർക്കണ്ഡേയനെ പോലെ
അതെ അതെ ഇവിടെ സുഖദേവ് ഗോസ്വാമി ഇത്രയധികം അതീന്ദ്രിയ ജ്ഞാനികളൊക്കെ ഉണ്ടായിട്ടും സുഖദേവ് ഗോസ്വാമിയാണ് അവരെല്ലാവരും കൂടി ഗുരുവായിട്ട് സ്വീകരിച്ചത്.